എല്ലാ ഗഡീസിനും മിക്സ് മീഡിയ ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള മറ്റൊരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ചുമ എങ്ങനെ സ്വിച്ചിട്ട പോലെ നമുക്ക് നിർത്താം. ജീവിതത്തിൽ ചുമ വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ കുഞ്ഞു മക്കൾക്ക് ചുമ വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത സങ്കടമാണ്. വൈകുന്നേരം കിടന്ന് അവർ ഉറങ്ങില്ല, നമുക്കായാലും സാധിക്കില്ല. അപ്പോൾ അതിനൊക്കെ പെട്ടെന്ന് തന്നെ സ്വിച്ചിട്ട പോലെ നമുക്ക് എങ്ങനെ ചുമ നിർത്താം എന്നുള്ള വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സാധാരണയുള്ള 2 സാധനങ്ങളാണ് വിക്സും സോക്സും. ഈ വിക്സും സോക്സും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ സ്വിച്ചിട്ട പോലെ നമുക്ക് ചുമ മാറ്റി നിർത്താം. നമ്മൾ വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് ഉള്ളങ്കാലിൻ്റെ ഉള്ളിൽ വിക്സ് തേക്കുക. എന്നിട്ട് ഈ സോക്സ് ഇടുക. നമ്മുടെ ബോഡി ചൂടാവണമെങ്കിൽ കാല് ചൂടുണ്ടാവണം. കാല് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ശരീരം ചൂടാവുകയും ചുമയ്ക്കാനുള്ള ടെൻഡൻസി കുറയുകയും സുഖമായിട്ട് ഉറങ്ങാനും പറ്റും. ഞാൻ അത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.